ഹലോ, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു കേക്കാണ്. ഈ ഒരു കേക്ക് പേരക്ക വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ 2 പേരക്കയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് അത്യാവശ്യം വലുപ്പമുള്ളത്, ഒന്ന് ഒരു ചെറിയ പേരക്ക തന്നെ പഴുത്തിട്ടുള്ളതാണ്. നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1/2 കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അത് നല്ലോണം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു അരിപ്പയിലൂടെ നല്ലോണം ഒന്ന് അരിച്ചെടുക്കണം. ഇനി അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 1/2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/2 ടീസ്പൂൺ ഉപ്പ്, ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്തിട്ട് അരിപ്പയിലൂടെ നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം അരിച്ചെടുക്കുക. ഇങ്ങനെ അരിച്ചെടുക്കുന്നത് നമ്മുടെ കേക്ക് നല്ലോണം സോഫ്റ്റായി കിട്ടാൻ, അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ പൊടികളൊക്കെ ചേർക്കുന്നതുകൊണ്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ ആയി കിട്ടാനാണ് ഇങ്ങനെ നല്ലോണം ഒന്ന് അരിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് വേറൊരു ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് തണുപ്പില്ലാത്ത 4 കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് പഞ്ചസാര ചേർത്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ബീറ്റാക്കി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഫ്ലോറ് കുറേശ്ശെ ചേർത്തിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. ഒന്നിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ എഗ്ഗ് ബീറ്റ് ചെയ്തൊക്കെ അങ്ങ് താഴ്ന്നു പോകും. അപ്പോൾ കുറേശ്ശെ ചേർത്തിട്ട് വേണം മിക്സാക്കി എടുക്കാൻ. മെല്ലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. പിന്നെ കേക്ക് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബൗള് ക്ലീൻ ആയിരിക്കണം, വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഉണ്ടാവരുത്. അതുപോലെ സ്പാച്ചില അതൊക്കെ വെള്ളത്തിൻ്റെ ഒരിറ്റ് പോലും ഉണ്ടാവരുത്. പിന്നെ കോഴിമുട്ട, പാല്, അതുപോലെ വാനില എസൻസ്, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ അതൊക്കെ ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ ഒരു 1/2 മണിക്കൂർ മുന്നെങ്കിലും ഒന്ന് പുറത്തെടുത്ത് വെക്കുക. എന്നാലേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് കിട്ടുള്ളൂ. ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കുക. ഒരു 3-4 ബാച്ചാക്കിയിട്ട് വേണം കേട്ടോ ഫ്ലോർ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പേരക്കൻ്റെ ആ കൂട്ടുണ്ടല്ലോ നമ്മൾ അരിച്ചെടുത്ത് അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്തെങ്കിലും കാണിക്കാൻ വിട്ടുപോയതാണ്. ഈ സമയത്ത് ഞാൻ സ്റ്റൗമിലൊരു തട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സോസ് പാനിലാണ് ഞാൻ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഇതിൻ്റെ സൈഡിലും അതുപോലെ അടിയിലൊക്കെ ഒന്ന് സൺഫ്ലവർ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബാറ്റർ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാനാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 30 മുതൽ 35 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. ഒരു 30 മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. ബേക്ക് ആയില്ലെങ്കിൽ 5-10 മിനിറ്റ് കൂടെ ഒന്ന് വെച്ചെടുത്താൽ മതി.
അപ്പോൾ ഇത് ഞാൻ 10 മിനിറ്റിന് ശേഷമായിട്ടാണ് ഞാനത് തുറന്നിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ ചെറിയും അതുപോലെ കാഷ്യൂ ഒക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിരുന്നു. 10 മിനിറ്റിൻ്റെ മുന്നേ ഒരിക്കലും തുറക്കരുത്. കാരണം ആ പൊങ്ങി വരുന്ന സമയത്ത് അത് തുറന്നു കഴിഞ്ഞാൽ അത് താഴ്ന്നു പോകും. അതിനാണ് 10 മിനിറ്റിന് ശേഷം മാത്രം തുറക്കാൻ പറയുന്നത്. ഇനി ഇത് ഒരു 30 മിനിറ്റ് വരെ നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് 30 മിനിറ്റ് കറക്റ്റായിട്ടാണ് കേക്ക് ബേക്ക് ചെയ്യാൻ എടുത്ത സമയം. നല്ല സോഫ്റ്റ് ഉള്ള കേക്കാണ്. ഇത് ഞാൻ കട്ട് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. ചൂടാറിയതിന് ശേഷം വേണം ഇട്ടത് കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും. നല്ല സോഫ്റ്റാണ്, അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലോട്ട് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.